നമസ്കാരം. ജോഗ്രഫിയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനിപ്പിച്ചത് ടാക്സ് ടു ടൈപ്സിലെ ടാക്സ് നികുതികൾ രണ്ട് തരം ഏതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്? ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ്, പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി. അതെന്താന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അതുപോലെ തന്നെ ഡയറക്റ്റ് ടാക്സിന് എക്സാമ്പിളാണ് പേഴ്സണൽ ഇൻകം ടാക്സും കോർപ്പറേറ്റ് ടാക്സും. വ്യക്തിഗത ആദായ നികുതിയും അതുപോലെ തന്നെ കോർപ്പറേറ്റ് നികുതിയും. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അവിടെ നമ്മൾ നിർത്തിയത്. ഓക്കെ, ഇത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് വരാം. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഇൻഡയറക്റ്റ് ടാക്സ്, പരോക്ഷ നികുതിയിൽ പെട്ട ഒന്നാണ് GST. കേട്ടിട്ടുണ്ടാവും അല്ലേ? GST, ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ്. GST അതായത് മലയാളത്തിൽ പറഞ്ഞ ചരക്ക് സേവന നികുതി, ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ്, GST, ചരക്ക് സേവന നികുതി. ഇൻഡയറക്റ്റ് ടാക്സിന് ഒരു എക്സാമ്പിൾ ആണ്. ഓക്കെ, എന്താണ് GST അല്ലെങ്കിൽ എന്നാണ് GST നിലവിൽ വന്നത്, എന്താണ് അതിൻ്റെ ഘടന, എന്തൊക്കെയാണ് അതുമായിട്ടുള്ള ഡീറ്റെയിൽസ് എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ പറഞ്ഞത് ഇൻഡയറക്റ്റ് ടാക്സിന് ഒരു എക്സാമ്പിൾ ആണ് GST എന്ന് പറയുന്നത്. നോക്കാം. GST എന്ന് പറയുന്നത് ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് എന്ന് പറയുന്നത് വാസ് ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ ഇന്ത്യ ഓൺ 1st July 2017. 1st July 2017 ഇന്ത്യയിൽ GST ചരക്ക് സേവന നികുതി നിലവിൽ വന്നത് ജൂലൈ 1, 2017 ആണ്. പ്രത്യേകം നോട്ട് ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പോൾ 1st July 2017 ആര് വന്നത്? GST ഇന്ത്യയിൽ നിലവിൽ വന്നത്. അടുത്ത കാര്യം ടാക്സസ്. ഈ GSTന്റെ പ്രത്യേകത എന്താണ് GST എന്നുള്ളതാണ് ഇനി പറയുന്നത്. നോക്കാം. ടാക്സസ് ആർ ലിവ് അറ്റ് ഡിഫറെന്റ് സ്റ്റേജസ് സ്റ്റാർട്ടിംഗ് ഫ്രം പ്രൊഡക്ഷൻ ടു final consumption of goods and services. Taxes are levied at different stages starting from production to final consumption of goods and services. ചരക്കുകളുടെയും അതായത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും, ഗുഡ്സ് എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ അല്ലെങ്കിൽ ചരക്കുകൾ, സർവീസസ് എന്ന് പറഞ്ഞാൽ സേവനങ്ങൾ, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അല്ലെങ്കിൽ ചരക്കുകളുടെയും സേവനങ്ങളുടെയും നിർമ്മാണം മുതൽ, പ്രൊഡക്ഷൻ മുതൽ ഉപഭോഗം വരെയുള്ള ഫൈനൽ കൺസപ്ഷൻ, ഉപഭോഗം വരെയുള്ള എല്ലാ ഘട്ടത്തിലും എല്ലാ സ്റ്റേജസിലും എന്ത് ചുമത്തുന്നുണ്ട്? ടാക്സ് ചുമത്തുന്നുണ്ട്. എക്സാമ്പിൾ നോക്കാം. ഇപ്പോ ഞാനൊരു സോപ്പ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഓക്കെ, ഇപ്പോൾ എനിക്ക് സോപ്പിനെ പ്രൊഡക്ഷൻ തുടങ്ങുന്നുണ്ടോ? ഉൽപാദനം തുടങ്ങണം, പ്രൊഡക്ഷൻ തുടങ്ങണം. അപ്പോൾ ഉൽപാദനം തുടങ്ങുമ്പോൾ സോപ്പ് ഒറ്റയടിക്ക് ഉണ്ടാവില്ലല്ലോ. അതിനെന്തുവാണ്? ഫസ്റ്റ് അതിന് വേണ്ട റോ മെറ്റീരിയൽസ്, അസംസ്കൃത വസ്തുക്കൾ വേണം. നമുക്കൊരു സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് വേണ്ട പൗഡർ, അതിന് വേണ്ട ഓയിൽ, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം കിട്ടണം. റോ മെറ്റീരിയൽസ്, അസംസ്കൃത വസ്തുക്കൾ കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റുള്ളൂ? സോപ്പ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അസംസ്കൃത വസ്തുക്കൾക്കൊക്കെ എനിക്ക് ചെലവായത് ഒരു 5 രൂപയാണ് കൊടുക്കുക. 5 രൂപയാണ് എനിക്ക് ആ റോ മെറ്റീരിയൽസ്, എക്സാമ്പിളാണ്. ആ റോ മെറ്റീരിയൽസ് കിട്ടാൻ വേണ്ടിയിട്ട് 5 രൂപയാണ് ഞാൻ ചെലവാക്കിയത്. ഞാൻ എന്ത് തുടങ്ങുകയാണ്? സോപ്പ് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ 5 രൂപക്ക് റോ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങി എന്തുണ്ടാക്കി? സോപ്പ് ഉണ്ടാക്കി. സോപ്പ് എനിക്ക് വീട്ടിൽ വെക്കാനാണ് ഞാൻ ഉണ്ടാക്കുന്നത്? അല്ലല്ലോ. അത് വിറ്റ് എനിക്ക് എന്തുണ്ടാക്കണം? വരുമാനം ഉണ്ടാക്കാനാണ് ഞാൻ പ്രൊഡക്റ്റ് ചെയ്തത്, ഉൽപ്പാദിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ 5 രൂപക്ക് ഞാൻ സോപ്പ് ഉണ്ടാക്കി. ഈ സോപ്പിനായി ഇനി എന്ത് ചെയ്യും? ഒരു എൻ്റെ മാർക്കറ്റിൽ കൊണ്ടുവരും. അതായത് സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിന് എന്ത് കൊടുക്കണം? GST കൊടുക്കണം. ആർക്ക്? സർക്കാരിന്, ഗവൺമെന്റിന് ടാക്സ് കൊടുക്കണം. അപ്പൊ അങ്ങനെ 5 രൂപക്ക് സോപ്പിനെ ഉണ്ടാക്കി എനിക്ക് വന്ന ചെലവാണ്. അതിന് ഞാൻ ടാക്സും അതുപോലെ തന്നെ എൻ്റെ ലാഭവും കൂടെ കൂട്ടിയിട്ട് ആ സോപ്പിന് എത്ര രൂപ ഇട്ടു? 7 രൂപ ഇട്ടു. ഇനി ഞാൻ ആ സാധനം എന്ത് ചെയ്യണം? മാർക്കറ്റിലേക്ക് ഇറക്കണം. ഇപ്പൊ എൻ്റെ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ചു അല്ലെങ്കിൽ എൻ്റെ ഇൻഡസ്ട്രിയിൽ, വ്യവസായത്തിൽ ഉൽപ്പാദിപ്പിച്ചു. ഇനി ഞാനത് എന്ത് ചെയ്യണം? മാർക്കറ്റിൽ ഇറക്കണം. മാർക്കറ്റിൽ ഇറക്കുമ്പോൾ ആ സാധനത്തിന് വന്ന ലാഭം, അതിന് വന്ന ചെലവും പ്ലസ് എന്ത് കൂട്ടണം? ടാക്സ്, ഗവൺമെന്റിന് കൊടുക്കേണ്ട ടാക്സും അതുപോലെ തന്നെ എൻ്റെ ലാഭവും കൂട്ടിയിട്ട് ഞാനത് എങ്ങോട്ട് ഇറക്കണം? മാർക്കറ്റിൽ ഇറക്കണം. നമ്മൾ എന്നിട്ടിറക്കി
മാർക്കറ്റ് കറക്കി. എത്ര രൂപക്ക്? 7 രൂപക്ക്. ഇനി ഈ 7 രൂപ സാധനം റീറ്റെയിലേഴ്സ് അല്ലേ അവരെ സ്ഥാപനത്തിന് എന്ത് ചെയ്യും? കൊടുക്കും. അപ്പൊ അവർക്ക് കൊടുക്കുമ്പോ എന്ത് ചെയ്യും? അവർക്ക് അവിടുന്ന് എന്ത് കൊടുക്കണം? ടാക്സ് കൊടുക്കണം അല്ലേ? അതായത് ഇവിടുന്ന് 7 രൂപക്ക് ഇനി റീറ്റെയിലർ വാങ്ങണം. ഇപ്പോൾ വേറൊരു വ്യക്തി ഒരു കച്ചവടം ചെയ്യുന്ന ഒരു റീറ്റെയിലർ വ്യക്തി എൻ്റെ കയ്യിൽ നിന്ന് സോപ്പ് വാങ്ങണം. ഞാനത് 7 രൂപക്കാണ് ആ വ്യക്തിക്ക് കൊടുത്തത്. ഇനി ആ വ്യക്തി വേറെ വ്യക്തി കൊടുക്കുമ്പോൾ അയാൾക്കും ലാഭം കിട്ടണ്ടേ? അയാളുടെ സ്ഥാപനത്തിൽ വരുമ്പോൾ അയാളെ ലാഭം കൂട്ടും. അപ്പൊ അയാളുടെ 3 രൂപ കൂട്ടി 10 രൂപയായി എന്തിന്? സോപ്പിന്. ഇപ്പൊ ഇവിടേക്ക് എത്തി ഉൽപ്പാദിപ്പിച്ചു 5 രൂപക്ക്, ദെൻ മാർക്കറ്റ് കറക്കിയപ്പോൾ 7 രൂപ റീറ്റെയിലർക്ക് കൊടുത്തപ്പോൾ 10 രൂപയായി. ഇനി ഈ റീറ്റെയിലറിന്റെ കയ്യിൽ നിന്ന് വേറൊരു സാധാ ഷോപ്പുകാരൻ വേറൊരു സാധാ കടക്കാരൻ വാങ്ങണം. ഒരു സാധാ കടക്കാരൻ വാങ്ങണം. എത്ര രൂപക്ക് വാങ്ങുന്നത്? അയാൾ എന്ത് കൊടുക്കണം? ടാക്സ് ചുമത്തി അയാള് 12 രൂപക്ക് വാങ്ങും. ഇവിടുന്ന് ടാക്സും ഇയാളെ ലാഭപാടെ കൂട്ടിയിട്ടാണ് 12 രൂപക്ക് അയാളെ ഷോപ്പിൽ കൊണ്ടുവന്നത്. ഇനി ഇയാളെ ഷോപ്പിൽ നിന്ന് വേറെ ഫൈനൽ കൺസപ്ഷൻ ഒരു വ്യക്തി ഇയാൾ ഉപയോഗിക്കാനല്ലേ സോപ്പ് വാങ്ങുന്നത്? ഇവരൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഷോപ്പ് കൊണ്ടുവന്നത്. ഇനി ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഫൈനൽ കൺസപ്ഷൻ ഉപയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി വാങ്ങണം. ഈ വ്യക്തി വാങ്ങുമ്പോൾ അത് എത്ര രൂപക്ക് കൊടുക്കുന്നത്? പിന്നെ 15 രൂപക്കാണ്. കാരണം ഇയാൾ എന്ത് കൊടുക്കണം? ഇതിനുള്ള ടാക്സ് കൊടുക്കണം. ഇതിനല്ലേ നമ്മൾ ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അതായത് ഇവിടുന്ന് ഈ വ്യക്തി തുടങ്ങി ടാക്സ് കൊടുത്തു, എന്നിട്ട് വാങ്ങുന്നത് വേറെ വ്യക്തിയാണ് അല്ലെ? ഇയാളെ പേരിൽ ടാക്സ് ചുമത്തി, ഈ സോപ്പ് ഉണ്ടാക്കിയ വ്യക്തിന്റെ പേരിൽ ടാക്സ് ചുമത്തി. പക്ഷെ അതിന്റെ ടാക്സ് ആരാ കൊടുക്കുന്നത്? ഈ വ്യക്തിയാണ് കൊടുക്കുന്നത് അല്ലെ? അതല്ലേ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിനൊരു എക്സാമ്പിളാണ് GST എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഘടന എന്ന് പറയുന്നത് എന്താണ്? ഉൽപാദനം മുതൽ ഉപഭോഗം വരെ എല്ലാ ഘട്ടത്തിലും എന്ത് ചുമത്തുന്നുണ്ട്? ടാക്സ് ചുമത്തുന്നുണ്ട്. ക്ലിയർ ആയി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചരക്കുകളുടെയും സേവനങ്ങളുടെയും നിർമ്മാണം മുതൽ പ്രൊഡക്ഷൻ മുതൽ ഫൈനൽ കൺസപ്ഷൻ വരെ എല്ലാ സ്റ്റേജസിലും എന്ത് ചുമത്തുന്നുണ്ട്? ടാക്സ് ചുമത്തുന്നുണ്ട് എന്നതാണ് GSTയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഓക്കെ, അടുത്ത നോക്കുക. സെൻട്രൽ ഗവൺമെന്റ് ആൻഡ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇമ്പോസ്ഡ് GST ചുമത്തുന്നത് ആരൊക്കെ തമ്മിലാണ്? കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടിയിട്ടാണ് എന്ത് ചുമത്തുന്നത്? ടാക്സ് ചുമത്തുന്നത്. GST ചുമത്തുന്നത് എന്ന് പറഞ്ഞത് സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമാണ് എന്ത് ചുമത്തുന്നത്? GST ചുമത്തുന്നത്. അടുത്ത കാര്യം നോക്കാം. അങ്ങനെയാണെങ്കിൽ ദി ടാക്സ് ഇമ്പോസ്ഡ് ബൈ ദി സെൻട്രൽ ഗവൺമെന്റ് ഈസ് നോൺ ആസ് നോക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന സർക്കാരുമാണ് എന്ത് ചുമത്തുന്നത്? GST ചുമത്തുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ടാക്സ് ഇമ്പോസ്ഡ് ബൈ ദി സെൻട്രൽ ഗവൺമെന്റ് കേന്ദ്ര സർക്കാരാണ് ടാക്സ് ചുമത്തുന്നത് എങ്കിൽ അതിനെ പറയുന്ന പേരാണ് സെൻട്രൽ GST. കേന്ദ്ര GST എന്ന് പറയുന്നത്, അതായത് കേന്ദ്ര ചരക്ക് സേവന നികുതി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സെൻട്രൽ ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ്, അതായത് അതിന് പറയുക CGST. മനസ്സിലായോ? അത് സെൻട്രൽ ഗവൺമെന്റ് ആണ് ചുമത്തുന്നത് എങ്കിൽ അതിനെ സെൻട്രൽ ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ്. കേന്ദ്ര സർക്കാരാണ് നികുതി ചുമത്തുന്നത് എങ്കിൽ അതിനെ പറയുന്ന പേരാണ് കേന്ദ്ര ചരക്ക് സേവന നികുതി എന്ന് പറയുന്നത്, അതായത് CGST. ഓക്കെ, ഷോർട്ട് ഫോം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് ഏതാണെന്നുള്ളത്. ഓക്കെ, അപ്പോ CGST ആകുമ്പോൾ സെൻട്രൽ, അപ്പൊ അത് ആരംഭിക്കുക? കേന്ദ്ര ഗവൺമെന്റ്. അടുത്തത് അങ്ങനെയാണെങ്കിൽ ഈ ടാക്സ് ഇമ്പോസ്ഡ് ബൈ സ്റ്റേറ്റ് ഗവൺമെന്റ് ഈസ് നോൺ ആസ് സ്റ്റേറ്റ് ഗവൺമെന്റ് സംസ്ഥാന സർക്കാരാണ് പിരിക്കുന്നത് എങ്കിൽ അതിനെ പറയുന്ന പേരാണ് സ്റ്റേറ്റ് GST, സ്റ്റേറ്റ് ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ്, അതായത് SGST. സംസ്ഥാന സർക്കാരാണ് നികുതി പിരിക്കുന്നത് എങ്കിൽ സംസ്ഥാന ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് SGST. മനസ്സിലായോ? സംസ്ഥാന ചരക്ക് സേവന നികുതി. ഇനി അടുത്ത് പറയുന്നത് ഇന്റർ സ്റ്റേറ്റ് ട്രേഡ് ഇൻ ഇമ്പോസ്ഡ് ആൻഡ് കളക്റ്റഡ് ബൈ ദി സെൻട്രൽ ഗവൺമെന്റ്. ഇന്റർ സ്റ്റേറ്റ് സംസ്ഥാനങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ തമ്മിൽ നടത്തുന്ന നികുതികൾക്ക് ചുമത്തുന്നതും അല്ലെങ്കിൽ ആ നികുതി ചുമത്തുന്നതും അത് പിരിക്കുന്നതും ആരാണെന്ന് പറയുന്നത്? സെൻട്രൽ ഗവൺമെന്റ് ആണ്. ഇത് സംസ്ഥാനങ്ങൾക്കിടയിലുള്ള നികുതി ചുമത്തുന്നതും പിരിക്കുന്നതും ആരാണ്? കേന്ദ്ര ഗവൺമെന്റ് ആണ്. അപ്പോൾ അതിന് പറയുന്ന പേരാണ്
ഇന്റഗ്രേറ്റഡ് GST, ഇന്റഗ്രേറ്റഡ് ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ്, അതായത് IGST എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് പിരിക്കുന്നതിന് സെൻട്രൽ GST എന്നും സംസ്ഥാന ഗവൺമെന്റ് പിരിക്കുന്നതിന് സ്റ്റേറ്റ് GST എന്നും, സംസ്ഥാനങ്ങൾക്കിടയിൽ ഇന്റർ സ്റ്റേറ്റ് ട്രേഡ് നടത്തുന്നതിന് വേണ്ടി കളക്ട് ചെയ്യുന്നതും ഇമ്പോസ് ചെയ്യുന്നതും ചുമത്തുന്നതും പിരിക്കുന്നതും ആരാണെന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. അതിനെ പറയുന്ന പേരാണ് ഇന്റഗ്രേറ്റഡ് GST എന്ന് പറയുന്നത്, അതായത് IGST. മനസ്സിലായോ? നമ്മൾ പറഞ്ഞത് GST എന്ന് പറയുന്നത് ഏതാണ്? ഒരു ഇൻഡയറക്റ്റ് ടാക്സിന് എക്സാമ്പിൾ ആണ്, പരോക്ഷ നികുതിക്ക് ഉദാഹരണമാണ് GST എന്ന് പറയുന്നത്. GST ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്നാണ് 1 ജൂലൈ 2017 നിലവിൽ വന്നു. എന്ന് പറഞ്ഞത് ഉൽപാദനം മുതൽ ഉപഭോഗം വരെ, ഫൈനൽ കൺസംഷൻ വരെ എല്ലാ സ്റ്റേജസിലും എല്ലാ ഘട്ടങ്ങളിലും നികുതി ചുമത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നികുതി പിരിക്കുന്നത് രണ്ട് ആൾക്കാരാണ്. ആരൊക്കെ? സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും. സെൻട്രൽ ഗവൺമെന്റ് പിരിക്കുന്നതിന് എന്താ പറഞ്ഞു? സ്റ്റേറ്റ് ഗവൺമെന്റ് പിരിക്കുന്നതിന് എന്താ പറഞ്ഞു? ഇന്റർ സ്റ്റേറ്റിന് പിരിക്കുന്നത് എന്താണ്, എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു. ക്ലിയർ ആണോ പറഞ്ഞിട്ടുള്ളത്? ഓക്കെ. അടുത്ത നമുക്ക് പറയേണ്ടത് GST കൗൺസിൽ, GST സമിതി. അതെങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. GST കൗൺസിൽ, GST സമിതി. GST കൗൺസിൽ എന്ന് പറയുന്നതിൽ മെമ്പേഴ്സ്, അതിൽ പെട്ടിട്ടുള്ള അംഗങ്ങൾ, അതിൽ ചുമതലയുള്ള വ്യക്തികൾ ആരൊക്കെയാന്ന് പറയുന്നത്. GST കൗൺസിലിൽ ചുമതലയുള്ള മെമ്പേഴ്സ് ആരൊക്കെയാണെന്ന് പറയുന്നത്. ഒന്നാമത് രണ്ട് വ്യക്തികൾക്കാണ്. ഒന്ന് യൂണിയൻ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ഇൻ ചാർജ് ഓഫ് ഫിനാൻസ്, യൂണിയൻ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ഇൻ ചാർജ് ഓഫ് ഫിനാൻസ്, കേന്ദ്ര ധനകാര്യ സഹമന്ത്രിമാർ, കേന്ദ്ര ധനകാര്യ സഹമന്ത്രിയും. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഫിനാൻസ് മിനിസ്റ്റർ, സംസ്ഥാന ധനകാര്യ മന്ത്രിയും. ആയിരിക്കും പറഞ്ഞത് യൂണിയൻ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ഇൻ ചാർജ് ഓഫ് ഫൈനാൻസ്, കേന്ദ്ര ധനകാര്യ സഹമന്ത്രിയും സ്റ്റേറ്റ് ഫിനാൻസ് മിനിസ്റ്റർ, സംസ്ഥാന ധനകാര്യ സഹമന്ത്രിയും കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? GST കൗൺസിലിലുള്ള മെമ്പർ എന്ന് പറയുന്നത്, അതിൽ ചുമതലയുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനടുത്ത് പറയുന്നത് ദി കൗൺസിൽ മേക്സ് റെക്കമെൻഡേഷൻ ഓൺ ദി ഫോളോയിങ്. ഈ സമിതിയിലെ പ്രധാന ശുപാർശകൾ അല്ലെങ്കിൽ ധർമ്മങ്ങൾ ആ സമിതിയിൽ എന്തൊക്കെയാണ് GSTയുമായിട്ട് ഉൾപ്പെടുത്തേണ്ടതെന്നാണ് പറയുന്നത്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഫസ്റ്റത്തെ കാര്യമാണത്, അത് GST സമിതിയിലെ പ്രധാന ധർമ്മങ്ങളാണ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കൗൺസിലിൽ ആരൊക്കെയെന്ന് പറഞ്ഞു അവരുടെ ധർമ്മങ്ങൾ. ഫസ്റ്റത്തെ കാര്യമാണത് ടാക്സസ്, സെസ് ആൻഡ് സർചാർജ്, സെസ് ആൻഡ് സർചാർജസ് that are to be merged into GST. അതായത് നികുതി, സെസ്, സർചാർജ്. ഈ സെസ് സർചാർജ് എന്ന് പറയുന്നത് ഇതിൽ അടുത്തതായിട്ട് നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി മനസ്സിലാവും. അതായത് ഈ സെസ് സർചാർജ് എന്ന് പറഞ്ഞാൽ ടാക്സിനെ കൂടാതെ കിട്ടുന്ന രണ്ട് വരുമാനങ്ങളാണ് സെസ്സും സർചാർജും. അതെന്താണ് ഇതിന്റെ ബാക്കി അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പൊ ഇവിടെ ഒന്നാമത്തെ കാര്യം പറഞ്ഞത് നികുതി, സെസ്, സർചാർജ് എന്നിവ എന്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞത് GSTയിലെ ലയിപ്പിക്കുക എന്ന് പറഞ്ഞത്. ഓക്കെ, ഇതിനടുത്ത രണ്ടാമത്തെ ദി ഗുഡ്സ് ആൻഡ് സർവീസസ് ദാറ്റ് ആർ ടു ബി ബ്രോട്ട് അണ്ടർ GST. GST പരിധിയിൽ വരുത്തേണ്ടതും ഒഴിവാക്കേണ്ടതുമായ സാധനങ്ങളും സേവനങ്ങളും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത് GST പരിധിയിൽ വരുത്തേണ്ടതും ഒഴിവാക്കേണ്ടതുമായ സാധനങ്ങളും സേവനങ്ങളും. ചില സാധനങ്ങൾക്കും സേവനങ്ങൾക്കും എന്ത് ചെയ്യേണ്ടി വരും? GST ഒഴിവാക്കേണ്ടി വരും. ചില സാധനങ്ങളും സേവനങ്ങൾക്കും GST അതിൽ ഉൾപ്പെടുത്തേണ്ടി വരും. അത് കാര്യങ്ങൾ എന്ത് ചെയ്യാം? തീരുമാനിക്കുക. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഡിറ്റർമൈനിങ് GST റേറ്റ്, GST നിരക്കുകൾ നിശ്ചയിക്കുക. അപ്പോൾ ഒരു പേന ഉണ്ടെങ്കിൽ ആ പേനയ്ക്ക് ഇത്ര രൂപയെ GST കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം? ആ റേറ്റ് തീരുമാനിക്കുക. നാലാമത്തെ കാര്യമാണത് ദി ടൈം ഫ്രെയിം ഫോർ ഇൻക്ലൂഡിംഗ് ദി എക്സ്ക്ലൂഡഡ് ഐറ്റംസ് ഇൻടു GST. ദി ടൈം ഫ്രെയിം ഫോർ ഇൻക്ലൂഡിംഗ് ദി എക്സ്ക്ലൂഡഡ് ഐറ്റംസ് ഇൻടു GST. ഒഴിവാക്കപ്പെട്ട ചരക്കുകളും സേവനങ്ങളും GSTയിൽ ഉൾപ്പെടുത്തേണ്ട സമയം. അപ്പോൾ എന്താ പറയുന്നത്? ഒഴിവാക്കപ്പെട്ട സാധനങ്ങളുടെയും സേവനങ്ങളും എന്ത് ചെയ്യാം? GSTയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സമയം എന്ത് ചെയ്യണം? ഡിറ്റർമൈൻ ചെയ്യണം. അത് വന്നത് ഡിറ്റർമൈനിങ് ദി ടാക്സ് എക്സംഷൻ ലിമിറ്റ് ദി ബേസിസ് ഓഫ് ടോട്ടൽ ടേൺ ഓവർ. ഡിറ്റർമൈൻ ദി ടാക്സ്
ടാക്സ് എക്സംഷൻ ലിമിറ്റ് ദി ബേസിസ് ഓഫ് ടോട്ടൽ ടേൺ ഓവർ. മൊത്തം വിറ്റുവരവിന്റെ അടിസ്ഥാനത്തിലുള്ള നികുതി ഒഴിവിന്റെ പരിധി നിശ്ചയിക്കൽ. മൊത്തം സാധനങ്ങൾക്ക് ഒരു ഷോപ്പ് കൂട്ടി പോവാണെങ്കിൽ ആ സാധനങ്ങൾ അതിൽ എത്രത്തോളം വിറ്റു എന്നുള്ള കാര്യങ്ങൾക്ക് നോക്കുക. മൊത്തം വിറ്റുവരവിന്റെ മൊത്തം വിറ്റിട്ട് കിട്ടിയതിന്റെ ഒരു അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം? നികുതിക്ക് ഒരു പരിധി നിശ്ചയിക്കണം എന്നാണ്. ഓക്കെ ആണോ? അപ്പോൾ 5 കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് GST സമിതിയിലെ പ്രധാന ധർമ്മങ്ങൾ. ആ കാര്യങ്ങൾ എന്ത് ചെയ്യാം? ജസ്റ്റ് നോട്ട് ചെയ്ത് വെക്കുക. കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ? ഓക്കെ. അടുത്തതായി പഠിച്ചു വെക്കേണ്ട മറ്റൊരു കാര്യം നോക്കാം. അടുത്തത് പറയുന്നത് ദി അതർ 2 സോഴ്സസ് ഓഫ് ഇൻകം ഓഫ് ദി ഗവൺമെന്റ്. അതായത് നമ്മൾ പറഞ്ഞു പബ്ലിക് റവന്യൂ, ഓർമ്മ ഉണ്ടോ? പൊതുവരുമാനം അല്ലെ? ഈ പബ്ലിക് റവന്യൂവിന്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് എന്തായിരുന്നു? ടാക്സ് ആണെന്ന് പറഞ്ഞു അല്ലെ? ആ ടാക്സിനെ രണ്ടായിട്ട് തിരിച്ചു വരയ്ക്കണേ, ഡയറക്ട് ടാക്സും ഇൻഡയറക്ട് ടാക്സും. അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് പറയുന്നത് ആ പബ്ലിക് റവന്യൂവിനെ നമ്മൾ പറഞ്ഞു അതിന്റെ സോഴ്സ് പറയുന്നത് എന്താണ്? ടാക്സ് ആണെന്ന് പറഞ്ഞു. ഇനി ആ ടാക്സിനെ കൂടാതെ തന്നെ മറ്റു 2 എന്തും കൂടിയുണ്ട്? 2 റവന്യൂ കൂടിയുണ്ട്, 2 വരുമാനം കൂടിയുണ്ട്. അത് ഏതാണെന്നാണ് ഇനി പറയുന്നത്. മനസ്സിലായോ? അതായത് ടാക്സിനെ കൂടാതെ, നികുതി വരുമാനത്തെ കൂടാതെ 2 സ്രോതസ്സിൽ നിന്നും കൂടി എന്ത് ലഭിക്കുന്നുണ്ട്? ഇൻകം, റവന്യൂ ലഭിക്കുന്നുണ്ട്. അത് ഏതാണ് ആ 2 സോഴ്സസ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, നികുതിയോടൊപ്പം സർക്കാരിന് ലഭിക്കുന്ന മറ്റു 2 വരുമാന സ്രോതസ്സുകൾ. മനസ്സിലായോ? നികുതിനെ കൂടാതെ ലഭിക്കുന്ന, നികുതിനെ കൂട്ടാതെ ലഭിക്കുന്ന മറ്റു 2 വരുമാന സ്രോതസ്സുകൾ. മനസ്സിലായോ? ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. ഏതൊക്കെയാണ്? ഫസ്റ്റ് വൺ സർചാർജ് ആൻഡ് സെസ്. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, അതർ സോഴ്സ് ഓഫ് ടാക്സ്. ടാക്സ് റവന്യൂവിനെ കൂടാതെ കിട്ടുന്ന 2 റവന്യൂസ്, 2 സോഴ്സസ് ഏതൊക്കെയാന്ന് നോക്കാം. ഏതൊക്കെയാണ്? ഒന്ന് സർചാർജ്, 2 സെസ്. സർചാർജും സെസ്സും ഈ 2ഉം എന്താണെന്നാണ് നമുക്ക് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിച്ചു വെക്കണം കേട്ടോ. അപ്പോൾ എന്താണ് സർചാർജ്, എന്താണ് സെസ്? എന്താ നോക്കുക. നമ്മൾ പറഞ്ഞു ഇത് 2 എന്ന് പറയുന്നത് എന്താണ്? സർക്കാരിന്റെ നികുതിയിൽ നിന്ന് അല്ലാതെ കിട്ടുന്ന വരുമാനം. ഏതൊക്കെയാണ്? സർചാർജും സെസ്സും. അപ്പൊ എന്താണ് സർചാർജ് എന്ന് പറഞ്ഞു നോക്കാം. അഡീഷണൽ ടാക്സ് ഓൺ ടാക്സ് എമൗണ്ട്. അഡീഷണൽ ടാക്സ് ഓൺ ടാക്സ് എമൗണ്ട് അതായത് ഉള്ള വരുമാനത്തിന് നികുതിക്കുമേൽ ചുമത്തുന്ന അധിക നികുതി. നികുതിക്കുമേൽ ചുമത്തുന്ന അധിക നികുതി. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോ ഞാൻ ഗവൺമെന്റിന് അടക്കുന്നത് ഒരു 5 രൂപയാണ് ടാക്സ് അടക്കുന്നത് നോക്കാം. എക്സാമ്പിൾ ആണ്. ടാക്സ് ഗവൺമെന്റിന് ഞാൻ അടക്കുന്നത് 5 രൂപയാണ്. 5 രൂപയാണ് അടക്കുന്നത് നോക്കാം. ഇനി സർക്കാർ പറയാണ്, എൻ്റെ അടുത്ത് പറയുകയാണ് എന്ത് ചെയ്യണം? ആ 5 രൂപയിലൂടെ ഒരു 2 രൂപയും കൂടി കൂട്ടിയിട്ട് എന്ത് ചെയ്യണം? ടാക്സ് അടക്കണം എന്ന് പറഞ്ഞു. ആദ്യം ഞാൻ 5 അടച്ചത്, അതിൽ കൂടെ സർക്കാർ പറയാണ് 2 രൂപയും കൂടി കൂട്ടിയിട്ട് എന്ത് ചെയ്യണം? ടാക്സ് അടക്കണം, നികുതി അടക്കണം എന്ന് പറഞ്ഞു. ഇത്തരം നികുതിയാണ് എന്ത് പറയുന്നത്? സർചാർജ് എന്ന് പറയുന്നത്. 2 രൂപ കൂടി കൂട്ടിയത് എന്താണ്? സർക്കാരിന്റെ ഒരു വരുമാനല്ലേ അല്ലേ? അപ്പോൾ സർചാർജ് എന്ന് പറയുന്നത് എന്താണ്? അഡീഷണൽ ടാക്സ് ഓൺ ടാക്സ് എമൗണ്ട്. ഉള്ള ടാക്സ് എമൗണ്ടിനോട് കൂടി എന്ത് ചെയ്യുക? അധികമായിട്ട് ടാക്സ് അടക്കുക. നികുതിക്കുമേൽ ചുമത്തുന്ന അധിക നികുതി. ഇതാണ് ഞാൻ അടച്ചുന്ന നികുതി. അതിന്റെ മേലെ എന്ത് ചെയ്തു? 2 രൂപ കൂടി കൂട്ടി. അങ്ങനെ ഞാൻ മൊത്തം എത്ര രൂപ അടക്കുന്നത്? ഇപ്പോൾ 7 രൂപയാണ് അടക്കുന്നത്. ഇതിനാണ് എന്ത് പറയുന്നത്? സർചാർജ് എന്ന് പറയുന്നത്. നികുതിക്കുമേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സർചാർജ്. അടുത്തത്, ദിസ് ഈസ് ഇമ്പോസ്ഡ് ഫോർ എ സർട്ടൻ പീരീഡ് ഓഫ് ടൈം. ഇത് എത്ര കാലത്തിന് ഉപയോഗിക്കുള്ളൂ? ഒരു നിശ്ചിത കാലയളവിലേക്കാണ് സർചാർജ് നിശ്ചയിക്കുന്നത്, ചുമത്തുന്നത്. ദിസ് ഈസ് ഇമ്പോസ്ഡ് ഫോർ എ സർട്ടൻ പീരീഡ് ഓഫ് ടൈം. ഒരു നിശ്ചിത കാലയളവിലേക്കാണ് സർചാർജ് ചുമത്തുന്നത്. ശരിയോ? എന്താണ്? ഒരു നിശ്ചിത കാലയളവിലേക്കാണ് സർചാർജ് ചുമത്തുന്നത്. അതായത് ഈ 2 രൂപ കൂട്ടി എന്ന് പറഞ്ഞാലോ, ഇത് എത്രയുള്ളൂ? ഒരു നിശ്ചിത കാലയളവിലേക്ക് എന്തുള്ളൂ? ഈ 2 രൂപ കൂട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതായത് സർചാർജ് തീരുമാനിക്കുള്ളൂ. ഓക്കെ. അടുത്ത് പറയുന്നത്, ഇമ്പോസ്ഡ് ആസ് എ ഗിവൺ പെർസെന്റേജ് ഓൺ ദി ഇൻകം ടാക്സ്. ഇപ്പോൾ വരുമാന നികുതി നമ്മൾ പഠിച്ചില്ലേ? ആ വരുമാന നികുതിയുടെ ഒരു നിശ്ചിത ശതമാനമാണ് എന്താക്കി മാറ്റുന്നത്? സർചാർജ് ആയിട്ട് ചുമത്തുന്നത്. അപ്പോൾ ഇവിടെ എക്സാമ്പിൾ ഞാൻ 2 പറഞ്ഞുള്ളൂ. അപ്പോൾ ഇമ്പോസ്ഡ്, ഇപ്പൊ ഞാൻ അടക്കുന്ന എന്റെ വരുമാനത്തിന്റെ മേൽ ചുമത്തുന്ന നികുതി എന്ന് പറഞ്ഞു,
അതായത് എൻ്റെ വരുമാനത്തിന്റെ മേൽ ഞാൻ അടക്കുന്നത് 1000 രൂപയാണെങ്കിൽ അതിന്റെ ഒരു 10% പറയുന്നത്, അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം, അതാണ് എന്താക്കി മാറ്റുന്നത്, സർചാർജ് ആക്കിയിട്ട് നമ്മളോട് അടക്കാൻ പറയുന്നത്. ക്ലിയർ ആണ്? അപ്പോൾ സർചാർജ് എന്ന് പറഞ്ഞാൽ അഡീഷണൽ ടാക്സ് എമൗണ്ട് നികുതിക്കുമേൽ ചുമത്തുന്ന അമിത നികുതി അല്ലെങ്കിൽ അധിക നികുതിയാണ് സർചാർജ് എന്ന് പറയുന്നത്. ഇത് നിശ്ചിത കാലയളവിലേക്ക് ചുമത്തുള്ളൂ. ഒരു വ്യക്തിയുടെ വരുമാനത്തിന്റെ നിശ്ചിത ശതമാനമാണ് എന്താക്കി മാറ്റുന്നത്, സർചാർജ് ആയിട്ട് ചുമത്തുന്നത്. ഓക്കെ, അടുത്തത് സെസ് നോക്കാം. അഡീഷണൽ ടാക്സ് ഫോർ മീറ്റിംഗ് സം സ്പെഷ്യൽ പർപ്പസ് ഓഫ് ഗവൺമെന്റ്. അഡീഷണൽ ടാക്സ് ഫോർ മീറ്റിംഗ് സം സ്പെഷ്യൽ പർപ്പസ് ഓഫ് ഗവൺമെന്റ്. ഗവൺമെന്റിന്റെ അതായത് സർക്കാരിന്റെ പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതി. ഇപ്പോൾ സർക്കാരിന് എക്സാമ്പിൾ പറയണം, ഒരു പുതിയ സ്കൂൾ തുടങ്ങണം. ഒരു പുതിയൊരു സ്കൂൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, സർക്കാരിന്റെ കയ്യിൽ പണം ഇല്ലെങ്കിൽ വ്യക്തികൾക്ക് പറയുകയാണെങ്കിൽ സെസ്, ഒരു സെസ് ടാക്സ് എന്ത് ചെയ്യണം, ജനങ്ങളെ കയ്യിൽ നിന്നും വാങ്ങണം. അതായത് എങ്ങനെ പറയുന്നത്, അഡീഷണൽ ടാക്സ് ഫോർ മീറ്റിംഗ് സം സ്പെഷ്യൽ പർപ്പസ് ഓഫ് ഗവൺമെന്റ്. സർക്കാരിന്റെ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സർക്കാരിന്റെ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ കയ്യിൽ നിന്നും അധികമായി ചുമത്തുന്ന നികുതിയാണ് സെസ് എന്ന് പറയുന്നത്. കണ്ടിട്ടുണ്ടാവുമല്ലോ സെസ് ഒക്കെ. അപ്പോൾ സർക്കാരിന്റെ പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതിയാണ് സെസ് എന്ന് പറയുന്നത്. അടുത്തത് വിഡ്രോൺസ് ഓൺ സഫിഷ്യന്റ് റവന്യൂ ഈസ് കളക്റ്റഡ്. അപ്പൊ സർക്കാരിന് ആ ആവശ്യം നിറവേറാനുള്ള പൈസ കിട്ടിക്കഴിഞ്ഞാൽ, പണം ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സെസ് നിർത്തലാവും. മനസ്സിലായോ? എന്താ പറഞ്ഞത്, വിഡ്രോൺസ് ഓൺ സഫിഷ്യന്റ് റവന്യൂ ഈസ് കളക്റ്റഡ്. സർക്കാരിന് സ്കൂൾ തുടങ്ങാമെന്ന് നമ്മൾ പറഞ്ഞു, ആ സ്കൂൾ തുടങ്ങാനുള്ള പണം ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സെസ് നിർത്തലാവും. ക്ലിയർ? ദെൻ മൂന്നാമത്തെ കാര്യം പറഞ്ഞത്, ഈ സെസ്സിനൊരു എക്സാമ്പിൾ ആണ് എഡ്യൂക്കേഷൻ സെസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? നമ്മൾ പറഞ്ഞിട്ടുള്ളത് ലാസ്റ്റ് പറഞ്ഞത് ടാക്സിന് കൂടാതെ ലഭിക്കുന്ന രണ്ട് വരുമാന സ്രോതസ്സുകളാണ് ഏതൊക്കെ, സർചാർജും സെസ്സും. സർചാർജ് എന്ന് പറഞ്ഞാൽ നികുതിക്ക് മേൽ ചുമത്തുന്ന അമിത നികുതിയാണ്, അതൊരു നിശ്ചിത കാലത്തേക്കാണ് പിരിക്കുന്നത്. ഇതിന് അടുത്ത കാര്യം പറഞ്ഞത് നമ്മുടെ വരുമാനത്തിന്റെ നിശ്ചിത ശതമാനമാണ് സർചാർജ് ആക്കിയിട്ട് ഈടാക്കുന്നത്. ഇതിന് അടുത്ത് പറഞ്ഞത് സെസ് എന്ന് പറയുന്നത് സർക്കാരിന്റെ പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതിയാണ് സെസ് എന്ന് പറയുന്നത്. അത് ആവശ്യമായ പണം ലഭിച്ചു കഴിഞ്ഞാൽ, ഇവിടെ എന്താ വരിക, വിഡ്രോൺസ് ഓൺ സഫിഷ്യന്റ് റവന്യൂസ് കളക്റ്റഡ് എന്ന് പറഞ്ഞാൽ ആവശ്യമായ പണം ലഭിച്ചു കഴിഞ്ഞാൽ സെസ് നിർത്തലാവും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പഠിച്ചു വെക്കുക. ഓക്കെ, താങ്ക് യു.